ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും F2 ടെക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ വീഡിയോ വന്നിട്ടുള്ളത് ഇന്ന് പാട്ട് പാടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ആപ്പാണ്. എക്കോ എഫക്റ്റ് കൂടി ഉണ്ടായി എങ്ങനെയാണ് നമുക്ക് ഒരു സോങ് റെക്കോർഡ് ചെയ്യുക, അപ്പോൾ നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യുക എന്ന് നോക്കാവുന്ന വീഡിയോ ആണ്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ആപ്പാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. എക്കോ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. സിമ്പിളായിട്ടുള്ള ഒരു ആപ്പാണ്. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്താൽ ഒരു സെറ്റിംഗ് എന്നുണ്ടാവും. എന്നിട്ട് എക്കോ എഫക്റ്റ് നിങ്ങളുടെ ഇത് ഓഫായിട്ടുണ്ടാവും, അത് ഓൺ ചെയ്തിടുക. എന്നാലേ അത് എക്കോ എഫക്റ്റ് കിട്ടത്തുള്ളൂ നമ്മൾ റെക്കോർഡ് ചെയ്താൽ. പിന്നെ ഇവിടെ അതിൻ്റെ താഴെയായിട്ട് ഫോൺ വാല്യൂം എന്തോ ഒന്നുണ്ട്, അത് എത്ര പെർസെൻറ്റേജാണ് നിങ്ങൾക്കത് എക്കോ എഫക്റ്റ് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ബാക്ക് വരിക. എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ റെക്കോർഡ് എന്നൊരു ബട്ടൺ കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ സംസാരിച്ചാൽ അത് എക്കോ എഫക്റ്റായിട്ട് നമുക്കത് തിരിച്ചു കിട്ടുന്നതാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കാം. നോക്കൂ, അതിങ്ങനെയാണ് വരിക. നമുക്കിനി അത് വേണമെങ്കിൽ റീപ്ലേ ആയിട്ട് എടുത്ത് കേൾക്കാം. നല്ല രീതിക്ക് എക്കോ എഫക്റ്റ് കിട്ടുന്ന ഒരു ആപ്പാണ്. സിമ്പിളായിട്ടുള്ള ഒരു ആപ്പാണ്. വേണമെങ്കിൽ നമുക്കിത് സേവ് ചെയ്തിടാം.